Assalamu alaikum all. Welcome to Food Aid. In the recipe, butter naanum paneer butter masala. So let's see how to make. 1 cup of maida maavu eduthittunde. Adilekku 1/2 teaspoon baking soda ittu nannayi onnu mix cheyidukka. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. കാൽ കപ്പ് തൈര് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് വേണമെങ്കിൽ മാവ് ഇച്ചിരി കട്ടിയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് കുഴച്ച് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി മാറ്റും. ഈ മാവ് ഡ്രൈ ആയി പോവാതിരിക്കാനായി കുറച്ച് എണ്ണ തടവി നമുക്കത് കവർ എടുത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി ഇത് ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കാം. ശേഷം നമ്മൾ ചപ്പാത്തി എല്ലാം പരത്തുന്നത് പോലെ ഇത് പരത്തിയെടുക്കാം. ഇത് നോർമൽ ചപ്പാത്തി പോലെ റൗണ്ട് ആയിട്ടല്ല പരത്തുന്നത്, നമ്മുടെ നാൻ്റെയൊക്കെ ഷേപ്പിൽ നീളത്തിലായിട്ടാണ് ഇത് പരത്തുന്നത്. ബട്ടർ ചേർക്കാം. അതിലേക്ക് നമ്മുടെ പനീറിൻ്റെ ക്യൂബ്സ്, എൻ്റെ പനീർ കുറച്ച് ഉടഞ്ഞെല്ലാം പോയി, പനീർ ക്യൂബ്സും കൂടെ അതിലേക്കിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം വഴറ്റണ്ട. അതേ പാനിലേക്ക് നമുക്കൊരു സവോള ചെറുതായി മുറിച്ചത് കൂടിയിട്ടൊന്ന് സോട്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു 3-4 വറ്റൽമുളക്, ഒരു 10-12 കാഷ്യൂ നട്ട്, പിന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. Thank you.
സെയിം പാനിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് കശുവണ്ടി നുറുക്കിയതും ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെയ്യുമ്പം നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. മിക്സിയിൽ അരച്ച പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരര കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മേലേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇടാം. നേരത്തെ നമ്മൾ ബട്ടറിൽ സോട്ട് ചെയ്ത് വെച്ച പനീർ കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്ത ശേഷം ഒരുപാട് നേരം കുക്ക് ചെയ്യണ്ട. പനീർ ഒരുപാട് നേരം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റബ്ബറി ആയിപ്പോകും. അപ്പം ഗ്രേവി ഒന്ന് കുറുകി വന്ന ശേഷം പനീരും കൂടെ ചേർത്ത് ഇത് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിന് മേലേക്ക് ഫ്രഷ് ചെയ്ത മേത്തി ലീഫ്, നമ്മുടെ പുലുവ ചീരയുടെ ഇല, ഉണക്കിയ ഇലയാണ് മേത്തി ലീഫ്, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. മേലെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൂവി കുറച്ച് ക്രീം, കുക്കിംഗ് ക്രീം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു ഭംഗി കാണും, ഓൾസോ അത് കുറച്ച് ടേസ്റ്റും കൂടെ കൂട്ടും. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്.